കേരള കലാമണ്ഡലം. സ്ഥാപകൻ മഹാകവി വള്ളത്തോൾ. തൃശൂർ ജില്ലയിൽ ഷൊർണൂരിൽ നിന്ന് 1 കിലോമീറ്റർ തെക്ക് ചെറുതുരുത്തിയിലെ വള്ളത്തോൾ നഗറിലാണ് കൽപ്പിത സർവകലാശാല എന്ന ബഹുമതി നേടിയ കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം, ചാക്യാർകൂത്ത്, തുള്ളൽ തുടങ്ങിയ ദൃശ്യകലകളെയും ലളിത കലകളെയും നാടൻ കലകളെയും വികസിപ്പിച്ചെടുക്കുക എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ മുഖ്യ ഉദ്ദേശ്യം. ബ്രിട്ടീഷ് ഭരണത്തോടുകൂടി ഭാരതീയ കലകൾ ക്ഷയിച്ചു തുടങ്ങുകയും പാശ്ചാത്യ കലകൾ കുടിയേറുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഭാരതീയ കലകളുടെ സംരക്ഷണത്തിനു വേണ്ടി മഹാകവി വള്ളത്തോളിന്റെ മേൽനോട്ടത്തിൽ ഒരു കലാശാല രൂപപ്പെടുത്തുന്നതിനുള്ള യത്നം ആരംഭിച്ചത്. വള്ളത്തോളിൽ ഈ ആശയം ഉദിപ്പിച്ചത് കുന്നംകുളത്തുള്ള മണക്കുളം സ്വരൂപത്തിലെ മൂപ്പിൽ സ്ഥാനി കുഞ്ഞുണ്ണി വലിയ തമ്പുരാൻ ആയിരുന്നു. അങ്ങനെ 1927 കേരള കലാമണ്ഡലം ഒരു സൊസൈറ്റിയുടെ രൂപത്തിൽ കോഴിക്കോട് രൂപവൽക്കരിക്കപ്പെട്ടു. 1942 കൊച്ചി മഹാരാജാവിന്റെ ആജ്ഞപ്രകാരം ഈ സ്ഥാപനത്തിന്റെ നിർവഹണ ചുമതല കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലായി. 1958 വരെ വള്ളത്തോൾ തന്നെയായിരുന്നു ഡയറക്ടർ. 1951 മഹാകവിയുടെ നേതൃത്വത്തിൽ കൊൽക്കത്തയിൽ പര്യടനം നടത്തി പരിപാടികൾ അവതരിപ്പിച്ചതോടെ കലാമണ്ഡലത്തിന്റെ യശസ് എങ്ങും വ്യാപിച്ചു തുടങ്ങി. മനോഹരമായ ഒരു കൂത്തമ്പലം കലാമണ്ഡലത്തിൽ പണികഴിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കൂത്തമ്പലത്തിന്റെ ചുവരുകളെല്ലാം നൃത്തത്തിലെ 108 കരണങ്ങളുടെ ചിത്രങ്ങളും നിർവചനങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കൂടാതെ നിരവധി ദാരുശില്പങ്ങളും ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. കൂത്തമ്പലത്തിന് 4 പുറവുമായിട്ടൊരു ചുറ്റമ്പലവും ഒരു മുഖപ്പുരയും കൊടിമരവും നിർമ്മിച്ചിട്ടുണ്ട്. കലാമണ്ഡലത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ജവഹർലാൽ നെഹ്റുവും കനക ജൂബിലി ആഘോഷങ്ങൾ ഇന്ദിരാഗാന്ധിയും ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഭരതനാട്യം, കൂടിയാട്ടം, ഓട്ടൻതുള്ളൽ, കഥകളി സംഗീതം, കഥകളി, പഞ്ചവാദ്യം, മൃദംഗം എന്നിവയിലാണ് പ്രധാനമായും ശിക്ഷണം നൽകി വരുന്നത്. കലാമണ്ഡലം കഥകളി സംഘം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പര്യടനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ന് അറിയപ്പെടുന്ന പല കലാകാരന്മാരെയും കലാകാരികളെയും വാർത്തെടുക്കാൻ കലാമണ്ഡലത്തിന് സാധിച്ചിട്ടുണ്ട്. കേരളീയ കലാരൂപങ്ങളായ കഥകളി, തുള്ളൽ, കൂത്ത്, കൂടിയാട്ടം എന്നീ കലാരൂപങ്ങളുടെ വേഷവിധാനവും രൂപവുമടങ്ങിയ ഒരു പ്രദർശനശാലയും കലാമണ്ഡലത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വിദേശത്തു നിന്നും വരുന്നവർക്കായി കലാമണ്ഡലത്തിൽ ഒരു ദിവസം എന്ന ഒരു പരിപാടിയുണ്ട്. ഇതുപ്രകാരം കലാമണ്ഡലത്തിലെ പ്രവർത്തന രീതികൾ കണ്ടു മനസ്സിലാക്കി ഉച്ചയ്ക്ക് കേരളീയ സദ്യയും കഴിച്ച് അവർക്ക് മടങ്ങുകയുമാവാം. കലാമണ്ഡലത്തിൽ തന്നെ താമസിച്ചു പഠിക്കുന്ന ഒരു ശിക്ഷണ രീതിയാണ് ഇപ്പോൾ അവലംബിച്ചിരിക്കുന്നത്. അതിനായി പ്രത്യേക തരത്തിൽ തയ്യാറാക്കിയ ക്ലാസ് മുറികളും ഗ്രന്ഥശാലയുമുണ്ട്. ഇന്ന് ചെറുതുരുത്തി എന്ന ഗ്രാമം ലോകത്തിലെ കലാപ്രേമികളുടെ ഹൃദയങ്ങളിൽ മാന്യമായ ഒരു സ്ഥാനം നേടിയിരിക്കുകയാണ്. വള്ളത്തോൾ സ്ഥാപിച്ച ഈ സ്ഥാപനം അദ്ദേഹത്തിന്റെ മാനസപുത്രി തന്നെയാണ്.